ഗൈസ് വീണ്ടും നമുക്ക് ഇതേ ചെമ്മീനെ കിട്ടിയിട്ടുണ്ട്. കയ്യെ കടിച്ച് ഇത് മൊത്തം തുപ്പല് കൊത്തിയാ. അയ്യോ ചെല്ലീനെ മാത്രമായിട്ടുണ്ട്. വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ വല വീശാനായിട്ട് പോവുകയാണ്. ഇന്ന് തെള്ളി പിടിക്കാനായിട്ട്, നമ്മുടെ ചെമ്മീനില്ല, ചെമ്മീൻ തെള്ളി പിടിക്കാനായിട്ട് വല വീശാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ആദ്യം തന്നെ പോയിട്ട് തെള്ളിക്ക് തീറ്റ കൊടുക്കാനായിട്ട് പിണ്ണാക്ക് വേണം. അപ്പോൾ നമ്മൾ പിണ്ണാക്ക് മേടിക്കാനായിട്ട് പോകണം. നമുക്ക് കടയിൽ പോയി പിണ്ണാക്ക് മേടിക്കും. ഇപ്പം നമ്മൾ പിണ്ണാക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. 1 കിലോ പിണ്ണാക്ക് ഇതിപ്പം നമ്മുടെ വെളിച്ചെണ്ണ ആട്ടുന്ന കടയിൽ നിന്ന് പിണ്ണാക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി പഴക്കമുള്ള പിണ്ണാക്ക്, അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് ഒരു ചട്ടിക്കകത്തിട്ട് ചൂടാക്കി കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിണ്ണാക്ക് ഇടാനായിട്ട് പോവാം. നമ്മൾ ഈ തോട്ടിലാണ് ഇവിടെ വീശാനായിട്ട് പോകണത്. ഇപ്പോൾ ഇവിടെ നോക്കിയാൽ ഒരു ചെറിയ ഒഴുക്കുണ്ട്. ഇപ്പോൾ അങ്ങോട്ട് വലത്തെ സൈഡിലോട്ടൊരു ചെറിയ ഒഴുക്കുണ്ട്. കുറച്ച് സന്ധ്യ ആകുന്നതോടുകൂടി ആ ഒഴുക്ക് നിൽക്കും. ആ സമയത്താണ് നമ്മൾ വീശാനായിട്ട് പോകണം. ഇപ്പം നമുക്ക് പോയിട്ട് തീറ്റ ഇടാനായിട്ട് പോകണം. അങ്ങേ സൈഡിൽ നിന്ന് നമ്മൾ ഇടുന്ന ഒരു സൈഡിൽ നിന്ന് തൊട്ട് നമുക്ക് തീറ്റ ഇടാനായിട്ട് തുടങ്ങുകയാണ്. ഇത് ഇവിടെയാണ് നമ്മുടെ ആദ്യത്തെ സ്പോട്ട്. ഇത് എവിടെ നമ്മൾ കിട്ടോ. ഇതാണ് നമ്മുടെ അടുത്ത സ്പോട്ട്, ഈ പാലത്തിൻ്റെ താഴെ. ഇപ്പോൾ ഒരു 1/4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇനി അടുത്ത വീശാൻ പോണേ. അനന്തും പൊമ്പരും ഉണ്ട്. അപ്പം നമ്മൾ 10 കോടിക്ക് ഇവിടെ ഈ തോട്ടിൽ 10 സ്ഥലത്തായിട്ട് നമ്മുടെ പിണ്ണാക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഒരു 1/2 മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഇവിടെയുള്ള തെള്ളി ഉണ്ടെങ്കിൽ തെള്ളിയെല്ലാം നമ്മുടെ ആ സ്പോട്ടിൽ വരും. തെള്ളി ഇല്ലെങ്കിൽ പരലെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ വീശാനായിട്ട് പോവുക. അപ്പോൾ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വീശി നോക്കാം. ഇപ്പം നമ്മൾ 1/2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീശാനായിട്ട് പോവുകയാണ്. നമ്മുടെ ആദ്യത്തെ സ്പോട്ടിലോട്ട് പോവാണ്. ഇപ്പം ഇതാണ് നമ്മുടെ വല. ഈ വല വെച്ചാണ് നമ്മൾ വീശാനായിട്ട് പോണത്. ചെറിയ വലയാണ്. കൊതി വെച്ചു വീശിക്കോ വീശിക്കോ. അതൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും കാണും. മഴയും കാണണ്ട കേട്ടോ. വൈകിട്ടാ പോരുക. UK ആണോ? ഇവനെ നോക്കി വെച്ചോ. നമ്മളോടും പറയും. മഴ അവിടെ ഇത് അവിടെ പിടിക്കില്ലേ. അയ്യോ ഭയങ്കര മഴയാണ് ഗൈസ്. കുറെ അകത്തോട്ട് എനിക്ക് ഇതാണ് അവസാന അവസ്ഥ ഗൈസ്. പരലാന്ന് തോന്നുന്നു. ആ തെള്ളിയുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഗൈസ് നമുക്ക് തെള്ളി കിട്ടിയിട്ടുണ്ട്. തെള്ളിയുടെ കണ്ണാണ് ഈ ചുമന്ന കളറിൽ ഇരിക്കുന്നത്. തെള്ളി ഒരെണ്ണേ ഉള്ളെന്ന് തോന്നുന്നു. ഒരു കുഞ്ഞു നമ്മുടെ ആദ്യത്തെ തെള്ളീനെ നമുക്ക് കിട്ടിയിരിക്കുന്നു. നല്ല കുഞ്ഞൊരു തെള്ളിയാണ്. ഭയങ്കര മഴയല്ലടാ. ഇവിടുത്തെ മുഴുത്താരടാ ചൂണ്ടിടാൻ പോയാലും ഇത് തന്നെയായിരുന്നു അവസ്ഥ. കുഞ്ഞു തെള്ളിയാണ്, കാണാൻ പറ്റത്തില്ല. ഒരെണ്ണം ഉണ്ടായിരുന്നു മുഴുത്ത. ഒരു മുഴുത്തുണ്ട്. മുഴുത്തൊരു തെള്ളി ഇട്ടിട്ടുണ്ട്. ഇതാണ് മുഴുത്ത ഒരു തെള്ളി, കൊമ്പുള്ള ഒരു തെള്ളി. നല്ല മുഴുത്ത ഒരു സൂപ്പർ തെള്ളീനെ കിട്ടിയിട്ടുണ്ടേ. ഒരു പരലിനെ 2 തെള്ളീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര മഴയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത സ്പോട്ടിലോട്ട് പോവാം ഗൈസ്. അപ്പം നമ്മൾ രണ്ടാമത്തെ സ്ഥലത്ത് വല വീശാനായിട്ട് പോവുകയാണ്. പൊക്കത്തോട്ട് കയറും. ഓക്കെ, നമ്മുടെ രണ്ടാമത്തെ സ്പോട്ട്. നല്ല ചെറിയ വലയാണ് നമുക്ക് ഇത് വീശാനായിട്ട് ഉപയോഗിക്കുന്നത്. വല ഒത്തിരി വിരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. കറക്റ്റ് നമ്മൾ ഇട്ട സ്ഥലത്ത് വീഴുക എന്നുള്ളതാണ് ഇതിനകത്ത് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം നമ്മൾ ആ കറക്റ്റ് നമ്മുടെ തീറ്റയിട്ട സ്പോട്ട് ഓർത്ത് വെച്ച് അവിടെ വീശുവാണ് നമുക്ക് മീൻ കിട്ടും. ആൾക്കാരെയൊക്കെ കാണിക്കാം. എല്ലാവരും മഴയൊക്കെ കൊണ്ട് മീനുണ്ടോ എന്നുള്ള പ്രതീക്ഷ നിൽക്കുവാണ്.
ഇതിനകത്ത് നിറച്ച് പരലുണ്ട് കേസ്. മറ്റേ പഴയ യൂട്യൂബ് ചാനൽ അത് തന്നെ പുളിയും വന്നിട്ടുണ്ട്. വീണ്ടും തെള്ളിനെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞു തെള്ളി. അയ്യോ തെള്ളി പോയല്ലോ. ഞാനൊക്കെ ഷൂട്ട് ചെയ്യാം. പഴയതൊക്കെ വെച്ച് പഴയ കാലത്തിലേക്ക് കുഞ്ഞാവ അഭിനവ് കാണാല്ലേ? കാണാവടാ കുറച്ച് പരലൊക്കെ നാടാണോ പറഞ്ഞ പരലു ചാടി ചാടി പോണ. ഇതിനകത്ത് വീശാണ്, നേരത്തെ വീശാണ്. തെള്ളിനെ കിട്ടിയാ രണ്ടുമൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇവിടുന്ന് നമുക്ക് 5-6 തെള്ളിനെ കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സ്ഥലം. നമുക്കപ്പം അവിടെ വീശാൻ പോവാം. ഇതിനകത്ത് വയമ്പോ പരല പരല് ഇതിനകത്ത് ഇഷ്ടം പോലെ പരല്. നാച്ചുറൽ. ഇതിനകത്ത് പരലുണ്ട് ഗൈസ്. ചില്ലാനാണോ മൊത്തം? പരലാണോ? ആ ഗൈസ് വല നിറച്ച് പരല് കിട്ടിയിട്ടുണ്ടേ. വീഡിയോ ഓടാ. ആ വല നിറച്ച് നമുക്ക് പരല് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അയ്യോ ഇത് മൊത്തം തുപ്പല് കൊത്തിയാ. അയ്യോ നമുക്ക് നിറച്ച് തുപ്പല് കൊത്തിയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. നമുക്ക് എടുക്കത്തില്ല, കറി വെക്കാൻ കൊള്ളത്തില്ല. നമ്മുടെ തീറ്റ മൊത്തം തീർത്തിരിക്കുന്നു. ഒരു തെള്ളിയൊക്കെ ഉണ്ട്, ബാക്കി മൊത്തം തുപ്പല് കൊത്തിയാണ്. വെറുതെ നമ്മൾ കുറെ പ്രതീക്ഷിച്ചു. അതെ 1-2 പരലുണ്ട്. ഇതാണ് തുപ്പലുകൊത്തി എന്ന് പറയുന്ന സാധനം. കാണുന്നത് ഇതാണ് നമ്മൾ തുപ്പുമ്പത്തേന് പെട്ടെന്ന് മീൻ വന്ന് തോട്ടി തുപ്പല് ഇടുമ്പത്തേന് വന്ന് വെട്ടുന്ന മീൻ. അപ്പൊ ഇതിനെ നമ്മൾ കറി വെക്കാനായിട്ടൊന്നും എടുക്കത്തില്ല. ഇതിനെ നമുക്ക് തോട്ടിലോട്ട് തന്നെ കളഞ്ഞേക്കാം. അതിന്റെ ലൈഫ് നമ്മൾ രക്ഷിക്കുകയാണ്. വള്ളത്തിന്റെ വക്കണ്ടൊക്കെ അതാണ് അത് മാത്രം അങ്ങനെ പുലോത്തിയല്ലേ? അല്ല വയമ്പാ. ഇത് വയമ്പാ. ഇത് വയമ്പാ. ഇത്തവണ നമുക്ക് വയമ്പിനെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒതുക്കി കിട്ടോ? ഇതിനകത്ത് നമുക്കിപ്പം കറി വെക്കാൻ പോകുന്ന വയമ്പും ഉണ്ട്. ഇതേപോലെ 1-2 ഇത് തുപ്പലുകൊത്തിയുണ്ട്. ബാക്കിയെല്ലാം വയമ്പാണ്. ആ പരല് കുഞ്ഞ അതിനെ കളഞ്ഞേര്. അല്ല പരലല്ല, അത് ഊപ്പയാന്ന് തോന്നുന്നു. കളഞ്ഞേരെ ഗൈസ്. ഇതാണ് നമ്മുടെ തുപ്പലുകൊത്തിയാണോ? തുപ്പലുകൊത്തി കുഞ്ഞാ അല്ലേ? ആ ഇത് വയമ്പാ. ഇതാണ് വയമ്പ്. ഇത് വയമ്പ്, ഇത് തുപ്പലുകൊത്തി. ഇതാണ് ഈ വരയുള്ളതാണ് തുപ്പലുകൊത്തി. വരയില്ലാത്ത നമ്മുടെ വയമ്പാണ്. ഇവിടെ ഗൈസ് ഇവിടെ മീനും ഒന്നുമില്ല, ഭയങ്കര ഉടക്കാണ്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ആറുണ്ട് അപ്പുറം. അവിടെ പോയി കുറച്ച് പിണ്ണാക്ക് വിട്ട് പെട്ടെന്നൊന്ന് വീശി നോക്കാം. അവിടെ കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്പോട്ടിൽ ഇവിടെ മോട്ടോറുകളുടെ ഫ്രണ്ട് വീശാൻ പോവാ. വീശി കഴിഞ്ഞിട്ട് അടിച്ചാൽ മതി. നമുക്ക് 2 തെള്ളീനെ എടുത്തോളയാ. ഇതേ ഒരു ത്ലാപ്പേനയും കിട്ടിയിട്ടുണ്ട്. ഇതിനെ എടുക്കണോ? ത്ലാപ്പേനെ എടുക്കണോ? ഉണ്ടല്ലേ ത്ലാപ്പ. ഇത് പണ്ടൊക്കെ ഒത്തിരി ഉണ്ടായിരുന്ന മീൻ. ഇപ്പം ഇതില്ല, ഇടയ്ക്ക് കിട്ടുക കുറവാ. നമ്മുടെ തെള്ളി
ഇത് നമ്മുടെ പാത്രം എന്ത് ഇതാണ് ത്രാപ്പ. ഇത് ഈ കാണുന്നത് കാരിയൊക്കെ പോലെ തന്നെ ഇരിക്കും, പക്ഷെ വെള്ള കളറായിരിക്കും. ഇതുണ്ടോ, അതാണ് ത്രാപ്പ. ഇതിനും കൊമ്പുണ്ട് ചെറുതായിട്ട്, പക്ഷെ കാരിയുടെ അത്രയും കുഴപ്പമില്ല. ഗൈസ് അടുത്ത വല വീശിയിട്ടുണ്ട്. ഇതിനകത്ത് അത്യാവശ്യം തെള്ളി കയറിയിട്ടുണ്ട്. മുഴുത്തതെല്ലാം കയറിയിട്ടുണ്ട്. പരലും മുഴുത്ത ഒരു തെള്ളീനെ കിട്ടിയിട്ടുണ്ട്. നല്ല കൊമ്പുള്ള തെള്ളീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേണ്ട വലുതല്ലേ, വേണ്ടേ വേണ്ടേ. തെള്ളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ തെള്ളി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇവിടെ ഒന്നുകൂടെ ഇട്ടാക്കാം അല്ലേ? എടാ ഇരിപ്പുണ്ടോടാ മിച്ചം? ഒരു കോടി കൂടെ അവിടെ തന്നെ കിട്ടോ. ഇവിടെ നമുക്ക് തെള്ളി കിട്ടിയോണ്ട് ഒന്നുകൂടെ ഇട്ടിട്ട് വീശാം. മുഴുത്ത ഒരു വരെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ കയ്യെ കടിച്ച് നമ്മുടെ അടുത്ത വല വീശിയിരിക്കുന്നു. ഇതിനകത്തും കുറച്ച് തെള്ളീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചെറിയ തെള്ളിയും വലിയ തെള്ളിയൊക്കെ ഉണ്ട്. 2 3 തെള്ളി 4 തെള്ളീനെ കിട്ടിയിട്ടുണ്ട്. ഒരു പള്ളത്തി, നമുക്ക് ആദ്യത്തെ പള്ളത്തിനെ കിട്ടിയിട്ടുണ്ട്. 5 തെള്ളി ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പുരോഗമനമുണ്ട്. വലിയ തെള്ളിയാണ്, 5 എണ്ണത്തിനെ കിട്ടുകയും ചെയ്ത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. വലിയ വേദനയൊന്നുമില്ല. അവൻ്റെ കയ്യെ ഇറക്കിയേക്കുക. ഇതുണ്ട്, ഒരു മീഡിയം സൈസ് പള്ളത്തിനെയും കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം പിന്നെയും തുപ്പലൂത്തി തന്നെയാണ്. ഒരു 2 നന്ദനയും കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഒരു കുഞ്ഞു തള്ളത്തിയുണ്ട്, അതിന് തോട്ടി കളഞ്ഞാറ. 2 കുഞ്ഞു നന്ദനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുവാണ്. കുഴപ്പമില്ലായിരുന്നു. നമുക്കിനി അടുത്ത സ്പോട്ടിൽ വീശി നോക്കാം. ഗൈസ് വീണ്ടും നമുക്ക് ചെമ്മീനെ കിട്ടിയിട്ടുണ്ട്. ഗൈസ് എന്താണ് അത്യാവശ്യം ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുതള്ളിയാ, കുഞ്ഞുതള്ളിയുണ്ട്, വലിയ തള്ളിയുണ്ട്. ചെറിയൊരു വറക്കിരിക്കട്ടെ. നമ്മുടെ ഈ വിലക്ക് കുറച്ച് തെള്ളി ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ തെള്ളി ഫ്രൈ ഒക്കെ റെഡി ആയിട്ടുണ്ട്. തെള്ളിയും പരലും ഫ്രൈയും നമുക്ക് കഴിക്കാനായിട്ട് ചെറിയൊരു കറിയും ഉണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ നമ്മുടെ ഇതേപോലെ ഫിഷിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.